ഹലോ, ദിസ് ഈസ് പാർവതി പുത്തമ്പുരക്കൽ ഹിയർ. ഇന്നത്തെ ഒരു ഫുഡ് പ്രിപ്പയറിംഗ് വ്ളോഗാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാൻ എന്തൊക്കെ കുക്ക് ചെയ്തെന്ന് കാണിച്ചു തരാം. വീട്ടിൽ കുറച്ച് ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് അതൊന്ന് റോസ്റ്റ് ആക്കാമെന്ന്. അങ്ങനെ അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഫും നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള, ചെറിയുള്ളി, ഇത്രയാണ് മെയിനായിട്ട് ബീഫിലേക്ക് വേണ്ടത്. ഇതിൻ്റെ അകത്ത് കൊച്ചുള്ളിയും പച്ചമുളകും ഇഞ്ചിയും നല്ലപോലെ ഞാൻ ഗ്രൈൻഡ് ചെയ്തും എടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ബീഫിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സ് ആക്കി കൊടുക്കാം. മിക്സ് ചെയ്യുന്നതിന് മുന്നേ അതിലേക്ക് കുറച്ച് മസാലാസ് ആഡ് ചെയ്യണം. ഞാനിവിടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മീറ്റ് മസാല ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒരു കുക്കറിലാക്കി 4 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിസിൽ വരുന്നവരെ അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ആ ഒരു ഗ്യാപ്പിൽ ഒരു ക്യാബേജ് അങ്ങ് തോരൻ വെച്ചേക്കാം. തോരനൊക്കെ വെക്കാൻ സിമ്പിളാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതിയല്ലോ, പെട്ടെന്ന് തന്നെ തോരനാകും. അതൊന്ന് വെന്ത് കിട്ടുന്ന സമയം മാത്രം മതി. അങ്ങനെ ക്യാബേജ് തോരൻ വെന്ത് റെഡിയായപ്പോൾ നമ്മുടെ ബീഫിൻ്റെ 4ാമത്തെ വിസിലും വന്നു. അങ്ങനെ അതിലേക്കുള്ള താളിപ്പുണ്ടാക്കാൻ ഓർത്ത് ഞാൻ വെളിച്ചെണ്ണയും തേങ്ങാക്കൊത്തും ജീരകവും എല്ലാം ഇട്ടൊരു താളിപ്പും ഉണ്ടാക്കി ബീഫ് ഇതിലേക്ക് മാറ്റി. അങ്ങനെ അത് അവിടെ ഇരുന്ന് റോസ്റ്റ് ആകുന്ന സമയം കൊണ്ട് നമുക്കൊരു പപ്പടം കൂടെ വറുത്തെടുക്കാം. അങ്ങനെ ഞാൻ പപ്പടം എല്ലാം വറുത്ത് ചോറും വിളമ്പി. ചോറിലേക്ക് ആവശ്യമായ കറികളും എല്ലാം എടുത്തിട്ടുണ്ട്. ഞാനുണ്ടാക്കിയ ബീഫും അതുപോലെ തന്നെ ക്യാബേജ് തോരനും പപ്പടവും നേരത്തെ തന്നെ ഉണ്ടായിരുന്ന പുളിശ്ശേരി എല്ലാം കൂടെ കൂട്ടിയാണ് ഞാൻ ഇന്നത്തെ ചോറ് കഴിക്കുന്നത്. എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.